സംസ്ഥാനത്ത് കേരള വിരുദ്ധ സമരം ആളിപ്പടരുന്നു. സർവേ നടപടികൾക്കെതിരെ ഇന്നും വിവിധയിടങ്ങളിൽ സമരസജ്ജരായി ജനം അണിനിരന്നു. മലപ്പുറം തിരൂർ വെങ്ങാനൂരിലും എറണാകുളം ചോറ്റാനിക്കരയിലും സമരക്കാർ സർവേക്കല്ലുകൾ പിഴുതെറിഞ്ഞു. പോലീസിന് ആഹാമൊരുക്കി സർവേക്കല്ല് സ്ഥാപിക്കാനുള്ള നീക്കം തർക്കത്തിനും അറസ്റ്റിനും വഴിവെച്ചു. ചോറ്റാനിക്കരയിൽ പ്രതിഷേധം കടുത്തതോടെ സർവേ ഉദ്യോഗസ്ഥർ കല്ലിടലിൽ നിന്ന് പിന്മാറി. എങ്ങാലൂർ ജുമാമസ്ജിദിന് സമീപത്തെ സർവേക്കല്ലുകൾ പിഴുതുമാറ്റി പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കുത്തണ്ട നമ്മള് തലക്കാട് വില്ലേജില് പിന്നെ നീതി അടക്കുന്ന ഭൂമിയാണ് കുത്തണ്ട. ഞാൻ പറിച്ചിടുന്നു പറഞ്ഞു, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എങ്ങനെ പഠിക്കോ. സമരകലുഷിതമാകുകയാണ് സംസ്ഥാന തങ്ങോളം ഇങ്ങോളം കേരളയിൽ കടന്നു പോകുന്ന മേഖലകളെല്ലാം കേരളയിൽ കുറ്റി സ്ഥാപിക്കുന്നതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ജയപ്രകാശ് ഉണ്ട്. ജയപ്രകാശ്, ബംഗാളൂരിൽ ഇപ്പോഴെന്താണ് സ്ഥിതി? ഇപ്പോൾ സർവേ തെക്കൻ കുറ്റൂരിൽ എത്തി നിൽക്കുകയാണ്. പ്രതിഷേധങ്ങൾ അവഗണിച്ച് സർവേ നടപടികൾ തുടരുകയാണ്. ഇപ്പോൾ ജനവാസ മേഖലയിലല്ല, വയലിലൂടെയാണ് സർവേ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിന് അല്പം അയവുണ്ട്. അല്പം മുൻപ് വരെ വീടുകളിൽ ഉൾപ്പെടെയായിരുന്നു സർവേ നടന്നിരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടങ്ങളിലെല്ലാം ഉയർന്നു. രാവിലെ കണ്ടതിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു. ഓരോ വീടുകളിലും ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളായിരുന്നു നടന്നത്. ഈ സർവേ കല്ലുകൾ സ്ഥാപിച്ച ഉടൻ തന്നെ അത് പിഴുതെറിയുക എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇവിടെയും ആളുകൾ പോയത്. ഇന്ന് ഇനി സർവേ പൂർത്തീകരിക്കാനുള്ളത് ഈ വയലിൽ തന്നെയാണ്. അതിനുശേഷമാണ് വീണ്ടും ജനവാസ മേഖലയിലേക്ക് കടക്കുന്നത്. അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് അവിടുത്തെ നാട്ടുകാർ ഇപ്പോൾ തന്നെ അറിയിക്കുന്നത്. അപ്പുറത്തെ ആളുകൾ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. സർവേ അവിടെ എത്തിയാൽ തടയുമെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മുന്നറിയിപ്പൊന്നുമില്ലാതെ സ്ഥലത്ത് സർവേ കല്ലുകൾ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. യു ഡി എഫ് പ്രവർത്തകരും ഈ പ്രതിഷേധത്തിന് പിന്തുണയുമായി മുദ്രാവാക്യങ്ങളുമായി എത്തുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. കാരണം കൂടുതൽ ജനവാസ മേഖലയിലേക്ക് സർവേ കടക്കുകയാണ്. എന്തായാലും കല്ല് പിഴുതി മാറ്റിയവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. യു ഡി എഫ് പ്രവർത്തകർ മാത്രമാണോ പിന്തുണയുമായി എത്തിയിരിക്കുന്നത്, അതോ മറ്റു രാഷ്ട്രീയ പാർട്ടികളുണ്ടോ? സർവേ നടപടികൾ തടസ്സപ്പെടുത്താൻ എത്തുന്നവരെ മാത്രമാണ് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇന്ന് രാവിലെ മുതൽ ഇവിടെ 8 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം ഈ സർവേ കല്ലുകൾ ഇട്ടതിന് ശേഷം ഇത് പിഴുതുമാറ്റാൻ ശ്രമിക്കുന്നത് കണ്ടാൽ പോലും പോലീസ് കാര്യമായ നടപടിയിലേക്ക് കടക്കുന്നില്ല. അല്പം മുൻപ് ഈ പ്രതിഷേധക്കാർ ഈ പാടത്ത് ഇട്ട കല്ലുകളും പിഴുതുമാറ്റാനുള്ള ശ്രമം നടത്തി. അപ്പോൾ പോലീസ് അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ ജനവാസ മേഖലയിൽ വീടിനോട് ചേർന്നൊക്കെ ഇട്ട കല്ലുകൾ പുഴക്കുമ്പോൾ പോലീസ് സംയമനം പാലിക്കുന്നുണ്ട്. എന്നാൽ ഈ പാടത്തൊക്കെ ഇട്ട കല്ലുകൾ പുഴക്കാൻ ശ്രമിച്ചാൽ കർശനമായ നടപടികളിലേക്ക് നീങ്ങുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇപ്പോൾ ഈ കാണാം, ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരം അങ്ങോട്ട് പാടമാണ്. അത് കഴിഞ്ഞാൽ ജനവാസ മേഖലയിലേക്ക് വീണ്ടും സർവേ കടക്കും. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ സർവേ ഇതുവരെയും തടസ്സപ്പെടാതെ മുന്നോട്ട് പോയിട്ടുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടെങ്കിൽ പോലും സർവേ തടസ്സപ്പെടാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, GPS സർവേ ഈ റെയിൽവേ ട്രാക്കിന് പാരലായിക്കൊണ്ട് സർവേ തുടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബി ക്ലാസ് ഭൂമിയോട് ചേർന്നുകൊണ്ട് കുറച്ചുകൂടി അപ്പുറത്തായാണ് ഈ സർവേ കല്ലുകൾ ഇവിടങ്ങളിലെല്ലാം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം, അത് അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് പോലീസും സർവേ ഉദ്യോഗസ്ഥരും. ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല. പക്ഷേ ജനവാസ മേഖലയിലേക്ക് ഇനിയും എത്തുമ്പോൾ വീണ്ടും പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ് JP നൽകുന്ന വിശദാംശം.